mark your attendance, all of you, please. Please mark your attendance. ക്ലാസ് സിക്സ് അല്ലേ? Okay, please mark your attendance. I think we have stopped. Where did we stop? I think next we have to study obesity. Obesity means? എന്തുവാ എനിക്ക് ഒന്നും മനസ്സിലായില്ല. 2.4 അതെ, അതിന് തൊട്ടു മുന്നേ ഉള്ള പോയിന്റ് നമ്മൾ പഠിച്ചില്ലഞ്ഞല്ലോ. Obesity. Obesity means the fat. More fat. Did we study that? Okay. So obesity means don't think that if you become so fatty, it will be okay. Don't think like that way. Even though if we are not so fatty, if we have all vitamins, proteins, everything in our food, then it will be okay. But don't think that if some people believe that if they become so fatty, they are healthy, but not like that way. Even though if you are fatty, it may not be good for us. Understand? Okay, next we shall study about the deficiency of disease. What is the meaning of deficiency of disease? I think in fifth standard, you have studied a little bit about that. What is the deficiency of disease? Deficiency of disease means the disease that we get due to the lack of carbohydrates, vitamins, proteins, like that one thing. Any nutrients. If you do not get any nutrients, means sufficient nutrients, we will have some different diseases. So such diseases are called deficiency of diseases. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ന്യൂട്രിയൻസ് എല്ലാം കിട്ടാത്തത് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതിനെയാണ് നമ്മൾ ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുന്നത്. അണ്ടർസ്റ്റാൻഡ്? സോറി, എ പേഴ്സൺ മേ ബി ഗെറ്റിംഗ് ഇനഫ് ഫുഡ് ടു ഈറ്റ്, ബട്ട് സംടൈംസ് ദ ഫുഡ് മേ നോട്ട് കണ്ടെയ്ൻ എ പർട്ടിക്കുലർ ന്യൂട്രിയന്റ്. See, we get a sufficient food every day, morning, afternoon, evening, and in between also we are eating food. Stomach is always full, but even though our stomach is full, we know that a different food item contains a different types of nutrients. So if we are not eating all types of food, what will happen? We will not get all nutrients. We may get protein more, or we may get vitamin C more, or we may get vitamin A more, but some will be lacking. എന്ന് പറഞ്ഞാൽ നമ്മളെ ഫുഡ് എല്ലാം കഴിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കുന്നുണ്ട് ഒരു കണ്ടി. ഹിയർ ക്ലിയർലി? കേൾക്കുന്നില്ല, ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ലേ? ആ ഷഹന ഷെറീൻ, കണ്ടി ഹിയർ? കണ്ടി ഹിയർ? യെസ്, ഓക്കെ ദെൻ. ഐ തിങ്ക് ഇഫ് ഐ ഹോൾഡ് ലൈക്ക് ദിസ് വേ, ദെൻ യു കാൻ ഹിയർ ക്ലിയർലി. ഇറ്റ് വോണ്ട് സ്റ്റേ ഹിയർ, ഇറ്റ് വിൽ കം ഡൗൺ, ദാറ്റ്സ് വാട്ട്. ഓക്കെ, നമ്മൾ ഫുഡ് എല്ലാം കഴിക്കുന്നുണ്ട്, വയറ് ഓൾവേസ് ഫുള്ളാണ്, സ്റ്റമക്ക് ഫുള്ള്. ബട്ട് വാട്ട് ഹാപ്പൻ? നമ്മളെല്ലാ ന്യൂട്രിയൻസും നമ്മുടെ ഫുഡിൽ വന്നിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ചിലത് കുറേ എക്സ്ട്രാ ഉണ്ടാകാം, ചിലത് വളരെ ലാക്ക് ആയിരിക്കും, കുറവായിരിക്കാം. ഇഫ് ഇഫ് ഇറ്റ് ഹാപ്പൻസ് ലൈക്ക് ദിസ് വേ, വാട്ട് ഹാപ്പൻസ്? ദെൻ ഡെഫിഷ്യൻസി ഓഫ് ഡിസീസ് ടേക്സ് പ്ലേസ്. ബട്ട് സംടൈംസ് ദ ഫുഡ് മേ നോട്ട് കണ്ടെയ്ൻ എ പർട്ടിക്കുലർ ന്യൂട്രിയന്റ് ഇഫ് ദിസ് കണ്ടിന്യൂസ് ഓവർ എ ലോങ് പീരിയഡ്. ഇഫ് യു ഡോണ്ട് ഈറ്റ് വൺ ഓർ ടു ഡേയ്സ് പർട്ടിക്കുലർ ന്യൂട്രിയൻസ്, നോ പ്രോബ്ലം. ബട്ട് കണ്ടിന്യൂസ്ലി മീൻസ് for a long period, if we are not getting some certain vitamins or proteins or something like that, any nutrients, what will happen? It will cause for a deficiency of disease. Deficiency of one or more nutrients can cause diseases or disorders in our body. Diseases that occur due to the lack of nutrients over a long period are called deficiency disease. Please underline that point. Diseases that occur due to the lack of nutrients over a long period is known as
ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ന്യൂട്രിയൻസ് നമുക്കത് ഏതെങ്കിലും ഒരു പോഷകം നമുക്ക് കുറേ നാളത്തേന് കിട്ടാതെ വരുമ്പോൾ മേ ബി 1 or 2 months ഓർ മോർ ദാൻ ദാറ്റ് അതിനേക്കാൾ കൂടുതൽ അങ്ങനെ നമുക്ക് ലോങ് പീരീഡ് നമുക്കത് ആബ്സെന്റ് ആകുന്ന സമയത്ത് നമുക്ക് അതുമൂലം ചില സെർട്ടൈൻ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇഫ് എ പേഴ്സൺ ഡസ് നോട്ട് ഗെറ്റ് ഇനഫ് പ്രോട്ടീൻസ് ഇൻ ഹെയർ ഓർ ഹിസ് ഫുഡ് ഫോർ എ ലോങ് ടൈം ഹി ഓർ ഷീ ഈസ് ലൈക് ടു ഹാവ് എ സ്റ്റണ്ട് ഗ്രോത്ത്. സ്റ്റണ്ട് മീൻസ് വട്ട് മീനിങ് ഓഫ് സ്റ്റണ്ട്, സ്റ്റോപ്പ്. സ്റ്റണ്ട് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് അല്ല, പക്ഷെ എന്താ വളരെ ലോ ആകുക, അവരുടെ വളർച്ച വളരെ ലോ ആകുന്നു. നമുക്ക് ചില പിന്നെ പ്രോട്ടീൻസ് അല്ലെങ്കിൽ വിറ്റമിൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് ന്യൂട്രിയൻസ് ഏതെങ്കിലും ന്യൂട്രിയൻസ് നമുക്ക് വളരെ കുറച്ച് കിട്ടുന്ന കുറഞ്ഞു കഴിയുമ്പോൾ കുറേ നാളത്തേനോ ഒരു ദിവസമോ രണ്ടോ ദിവസമോ രണ്ടാഴ്ചത്തേനോ അല്ല, നിയർലി 3-4 months നമുക്ക് ആ ഒരു ന്യൂട്രിയൻസ് പർട്ടിക്കുലർ ന്യൂട്രിയൻസ് നമുക്ക് കിട്ടാതെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു, നമ്മുടെ ബോഡി നമ്മുടെ വളർച്ച മുരടിക്കും. ദെൻ ഇറ്റ് വിൽ കോസ് ഫർദർ ഡിസോർഡർ ഓഫ് ഗ്രോത്ത്, ഡിസോർഡർ ഓഫ് ഹെൽത്ത് മീൻസ് ഡിസോർഡർ ഓഫ് സം പർട്ടിക്കുലർ ഗ്രോത്ത് ഇൻ അവർ ബോഡി ഓർ എനി സിക്നെസ്. എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ പ്രോപ്പർ ആയിട്ടുള്ള എന്ന് വെച്ചാൽ നല്ല ശരീരം വളരും പക്ഷെ ആവശ്യത്തിന് ഹെൽത്തി ആയിരിക്കില്ല. ഇപ്പൊ നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കൈ മാത്രം വളരുന്നു, കൈ കാല് മാത്രം വളരുന്നു, അല്ലെങ്കിൽ ഒരു ഭാഗം മാത്രം വളരാതിരിക്കുന്നു, അങ്ങനത്തെ ഒരു ഇതില്ല. ഹോൾ പാർട്ട് ഓഫ് ദ ബോഡി വിൽ ഗ്രോ, ബട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും ബോഡിയിൽ മിസ്റ്റേക്ക് ഉണ്ടാകും. മനസ്സിലായോ? സ്വെല്ലിംഗ് ഓഫ് ഫേസ്, നമ്മുടെ മുഖത്തിന് സ്വെല്ലിംഗ് വരും. ചില ആൾക്കാരുടെ കാലിനും മുഖത്തിനും ഒക്കെ നീര് വെക്കും ചില അസുഖങ്ങൾ വരുന്ന സമയത്ത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കുട്ടികളുടെ ഒക്കെ? ഓക്കെ, കുട്ടികളുടെ എന്നല്ല വലിയ ആൾക്കാരുടെ ഉണ്ടാകും സ്വെല്ലിംഗ് ഇൻ ദർ ഫേസ്. ഡിസ്കളറേഷൻ ഓഫ് ഹെയർ, ആക്ച്വലി എവറിബഡീസ് ഹെയർ ഈസ് ബ്ലാക്ക് ഇൻ കളർ, ബട്ട് ഹാവ് യു സീൻ മെറൂൺ കളേർഡ് ചിൽഡ്രൻ? നോട്ട് ഓൺലി ചിൽഡ്രൻ, എൽഡേഴ്സ് ഓൾസോ. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറിംഗ് ചെയ്തതിനെയല്ല. എന്തോ വാട്ട് ഡിഡ് റിവൈസ് എ ആർട്ടിഫിഷ്യൽ ആയിട്ട്? ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും ചില ആൾക്കാരൊക്കെ ഫിലിമിൽ അഭിനയിക്കുന്ന സിനിമയിലോ അല്ലെങ്കിൽ സീരിയലൊക്കെ അഭിനയിക്കുന്ന വേണ്ടി അവരുടെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റുന്നത്, അതായത് കളറ് ചെയ്യുന്നത്, പിന്നെ അങ്ങനെയുള്ളതല്ല, അങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്യുന്നതല്ല. ചില ഡിസോർഡർ മൂലം, നമ്മുടെ ഹെൽത്ത് ഡിസോർഡർ മൂലം ചില ആൾക്കാർക്ക് ഇങ്ങനെ ഗ്രേ കളർ, അതായത് ചിലവരുടെ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഗ്രേ കളറാണ്. ഗ്രേ എന്ന് പറഞ്ഞാൽ വൈറ്റ് ഹെയർ ആകുന്നത്, മുടി നരച്ചു പോകുന്നത്, അല്ലെങ്കിൽ ബ്രൗണിഷ് കളറ്. ഐ റിമെമ്പർ ദാറ്റ്. ഞാൻ ഓർക്കുന്നുണ്ട് മിസ്സൊക്കെ പഠിക്കുന്ന സമയത്ത്, സ്കൂളിൽ നിങ്ങളെയൊക്കെ പ്രായത്തിൽ പഠിക്കുന്ന സമയത്ത് വി ഹാഡ് എ ക്ലാസ്മേറ്റ് വിത്ത് ദിസ് ബ്രൗണിഷ് കളർ ദാറ്റ് ബോയ്സ് ഹെയർ അറ്റ് ദാറ്റ് ഏജ് സെൽഫ് ഹി വാസ് ഹാവിങ് ബ്രൗണിഷ് കളർ. ഒരു ബ്രൗൺ കളറുള്ള ഹെയർ ആയിരുന്നു അവൻ്റെത്. അപ്പം ഞങ്ങളൊക്കെ അവനെ വിളിച്ചുകൊണ്ടിരുന്ന സായിപ്പ് എന്നായിരുന്നു, കാരണം അവന്റെ മുടി അന്നത്തെ കാലത്ത് ഇങ്ങനെ കുഞ്ഞു കുട്ടിയായിരുന്നപ്പം തന്നെ ഒരു ബ്രൗണിഷ് കളറായിരുന്നു. ഇപ്പൊ വലിയ മിസ്സിന്റെ അത്രയും പ്രായമുണ്ട്, മിസ്സിന്റെ കൂടെ പഠിച്ചല്ലേ. സോ ഹീസ് നിയർലി 45 years old നൗ. ദാറ്റ് ബോയ് സ്റ്റിൽ ഹിസ് ഹെയർ ഈസ് എ ബ്ലാക്ക് ഇൻ കളർ, നോട്ട് ബ്ലാക്ക്, ബ്രൗണിഷ് ഇൻ കളർ. അത് അവന്റെ ബൈ ബർത്തിൽ തന്നെ അവന്റെ ബോഡിയിൽ വന്ന എന്തോ ഒരു ഡിസോർഡർ കൊണ്ടാണ് അവന്റെ ഹെയറിനെ ചേഞ്ച് വന്നത്. ലൈക്ക് ദാറ്റ് വേ സംസ് ഇപ്പൊ ഇവിടെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, സംടൈംസ് ഡ്യൂ ടു ദ ലാക്ക് ഓഫ് സം സർട്ടൻ ന്യൂട്രിയൻസ് ലൈക്ക് ദിസ് വേ ഡെഫിഷ്യൻസി ഓഫ് ഡിസീസ് വിൽ കം, ലൈക്ക് സ്വെല്ലിങ്സ് ഓർ ചേഞ്ചിങ് ദ കളർ ഓഫ് ഹെയർ, ദെൻ ഡിസ്കളറേഷൻ ഓഫ് ഹെയർ, സ്കിൻ ഡിസീസ് ആൻഡ് ഡയറിയ. സ്കിൻ ഡിസീസ് മീൻസ് ഇച്ചിങ് ആൻഡ് ഓൾ. ചിലവർക്ക് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, പിന്നെന്താ ചിലവർക്ക് ഇങ്ങനെ എന്താ പറയുന്നത് സോപ്പ് പറ്റിയാൽ ചൊറിച്ചില്, ചിലവർക്ക് ഈ തണുപ്പ് കാലാകുമ്പോൾ നിങ്ങളുടെയൊക്കെ കാലൊക്കെ ഇങ്ങനെ വരഞ്ഞു പൊട്ടാറുണ്ടോ ഡ്യൂറിങ് വിന്റർ സീസൺ ആണ്ടോൾ? കണ്ടിട്ടുണ്ടോ കാലിന്റെ ഉപ്പുറ്റിയൊക്കെ വരഞ്ഞു പൊട്ടുന്ന അസുഖം? നിങ്ങൾക്കില്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ? യെസ്, അതൊരു കോസ് ആണ്. നെക്സ്റ്റ് വേറെ ചിലവരുടെ ഉണ്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഇങ്ങനെ കോളം കോളം പോലെ എന്താ പറയുന്ന ഈ തൊലി പൊളിഞ്ഞു പോകുന്നു, പൊരിഞ്ചെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ പോലെയൊക്കെ ഓരോ സംഭവങ്ങൾ. ദാറ്റ് ആക്ച്വലി ദിസ് ഓൾ ആർ ബിക്കോസ് ഓഫ് ഡെഫിഷ്യൻസി ഓഫ് ന്യൂട്രിയൻസ്. ഏതെങ്കിലുമൊക്കെ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി മൂലം വരുന്നതാണ് ഇതൊക്കെ. ദോസ് ഹു കെയിം ലേറ്റ് പ്ലീസ് ഡോണ്ട് ഫോർഗെറ്റ് ടു മാർക്ക് യുവർ അറ്റൻഡൻസ്. ഓക്കെ.
എല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങൾ ഇപ്പൊ ചാറ്റ് നോക്കിയാണ് നിങ്ങളുടെ അറ്റൻഡൻസ് ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ റെക്കോർഡിങ്ങിന് കൊടുത്തതിന് ശേഷം ഏത് ക്ലാസ്സിലാണെങ്കിലും എപ്പോഴെപ്പോഴും പറയണ്ട, മറന്നുപോയാൽ എപ്പോഴെങ്കിലും നിങ്ങൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ. ആൻഡ് ഡയറിയ, ഡയറിയ മീൻസ്, ഡയറിയ എന്ന് പറഞ്ഞ അസുഖം എന്താണ്? ഡയറിയ എന്ന് പറഞ്ഞാൽ ലൂസ് മോഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ശരീരത്തിൽ പിടിക്കാതെ എപ്പോഴെപ്പോഴും ഇങ്ങനെ ഡയറിയോ ലൂസ് മോഷൻ പോലെ പോകുന്നത്. If the diet is deficient in both carbohydrates and proteins for a long period of time, the growth may stop completely. Sometimes you might have seen dwarf people. അതായത് കുള്ളന്മാരെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അവർക്കൊക്കെ ബൈ ബർത്ത് അവരുടെ ജന്മനാ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു ഡെഫിഷ്യൻസി വന്നതുകൊണ്ട് മേ ബി അവർ when their mother was carrying them. ഓർ മീൻസ് അവരെ ക്യാരി, അതായത് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി വന്നതുകൊണ്ടൊക്കെ ആയിരിക്കും അവരിങ്ങനെ ഈ കുള്ള. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഹാവ് യു സീൻ ദ ഫിലിം അത്ഭുതദ്വീപ്? അത്ഭുതദ്വീപ് എന്നൊരു സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടോ? ഹാവ് യു സീൻ? നോ. അയ്യോ, അങ്ങനത്തെ സംഭവമൊന്നും നമ്മൾ കാണുമല്ലോ അല്ലേ. ഓക്കെ, ഡു യു നോ ഗിന്നസ് പക്രു? ഡു യു നോ ഗിന്നസ് പക്രു? പക്രൂനെ അറിയാവോ? ഗിന്നസ് പക്രൂനെ, എന്തോ അയാളുടെ പേര് അജയ്ന്നോ അങ്ങനെ കണ്ടോ. ഇത്ര കുറച്ച് പക്കമുള്ള ഓക്കെ, അത്ഭുതദ്വീപ് എന്ന സിനിമയില് അതിനകത്ത് അഭിനയിക്കുന്ന എല്ലാ ജെൻസ്, ഓൾ ജെൻസ് ഓഫ് ദാറ്റ്, ആക്ച്വലി അത് സ്റ്റോറി ഓഫ് എ ഐലൻഡ്. ഐലൻഡിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടുത്തെ ആണുങ്ങൾക്കൊന്നും പൊക്കമില്ലാത്തവർ, കുള്ളന്മാര്. കുള്ളന്മാരെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഹൈറ്റേ ഉള്ളൂ, നിങ്ങളുടെ അത്ര ഒന്നും ഹൈറ്റ് ഇല്ല. അവിടുത്തെ ഗ്രോൺ അപ്പ് പീപ്പിൾ ആണ്, പക്ഷെ അവർക്ക് ഹൈറ്റ് ഇല്ലാത്ത, അതൊരു സ്റ്റോറിയാണ്. ഓക്കെ, ഇവിടെ ഞാൻ ഗിന്നസ് പക്രൂവിനെ അറിയാവുന്നവർക്ക് അറിയാം, ഹി ഹാസ് എ വെരി ഷോർട്ട് ഹൈറ്റ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ അത്ര ഒന്നും ഹൈറ്റ് ഇല്ലാത്തൊരു മനുഷ്യനാണ്, പക്ഷെ അയാൾക്ക് 10, 35, 40 വയസ്സായിട്ടുണ്ടോ? 35 വയസ്സ് മേളിലുണ്ട്, പക്ഷെ അത്രേ വളരുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, ഇഫ് ദ ഡയറ്റ് ഈസ് ഡെഫിഷ്യന്റ് ഇൻ ബോത്ത് കാർബോഹൈഡ്രേറ്റ്സ് ആൻഡ് പ്രോട്ടീൻസ് ഫോർ എ ലോങ് പീരീഡ് ഓഫ് ടൈം, ദ ഗ്രോത്ത് മേ സ്റ്റോപ്പ് കംപ്ലീറ്റ്ലി. Such a person becomes very lean and thin and so weak that he or she may not be able to move. ഈ deficiency diseases വന്നു കഴിഞ്ഞു കഴിയുമ്പോൾ, not within 1 or 2 days, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ, within 1 or 2 weeks, ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടോ സംഭവിക്കുന്ന കാര്യമല്ല. ഇറ്റ് വിൽ ടേക്ക് എ ലോങ് ടൈം, മീൻസ് നിയർലി 2-3 months. ഒരു 3-4 മാസം ഒക്കെ ഇങ്ങനെ ഡെഫിഷ്യൻസി ഓഫ് ന്യൂട്രിയൻസ് വന്നു കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത്. ദെൻ what will happen, some people they will become very lean and then they may not be able to move also. Some people they will be bedridden, then kedannittu enikkan polum vayada aguna aalkar undavum. Ningal kandittundavu ee last 2-3 months okka back okka ningal ee videos okka kandittundagum vesannu irikkana kunjangalokke ingane melinju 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 ivurte bones okka ingane kaanam clear aayittu chala they do not have sufficient food, they may not be having parents and all. Even though they have parents, they may be very poor and so they may not get ഫുഡ് ആൻഡ് ഓൾ ഇൻ ടൈം. നിങ്ങൾ അങ്ങനത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്, പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ഫുഡ് വേസ്റ്റ് ചെയ്തില്ല. ചില കുഞ്ഞുങ്ങളൊക്കെ ഫുഡിന് വേണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് സന്തോഷ സത്യം പറഞ്ഞാൽ റിയലി ഹാർട്ട് ടച്ചിങ് ആണ്. എവിടെ നിന്നും ഇങ്ങനെ ദിവസങ്ങളോളം ഫുഡൊന്നും കഴിക്കാതെ, അത് ഒരു ദിവസം അല്ല, വൺസ് ഇൻ എ വൈലുള്ള ദേ വിൽ ഗെറ്റ് ഫുഡ്. നല്ല കാലത്തൊക്കെ അവർക്ക് ഫുഡ് കിട്ടുന്നത്. അങ്ങനെ പട്ടിണി കിടക്കുന്ന ഒരുപാട് മക്കളുണ്ട്. ആ മക്കളെയൊക്കെ അങ്ങനത്തെ ഇവിടത്തേക്ക് ബോൺസ് ഒക്കെ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ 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 അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലുണ്ട്. അതൊക്കെ കണ്ടാൽ ഒരിക്കലും നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യില്ല, ബിക്കോസ് വി ഗെറ്റ് എ പ്ലെൻറ്റി ഓഫ് ഫുഡ് അറ്റ് ഹോം. സെൻഡ് ഇറ്റ്, മദർ വിൽ ബി ഗോയിങ് ഓൺ ടെല്ലിംഗ് ഈറ്റ് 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 ഈറ്റ്, ബട്ട് വാട്ട് വി വിൽ ഡു? ഐ ഡോണ്ട് വാണ്ട്. ഓ, വാട്ട് കറീസ് ടുഡേ? ഓ, ടുഡേ ഇഫ് യു ഡോണ്ട് ഹാവ് ചിക്കൻ ഐ വിൽ നോട്ട് ഈറ്റ്, ഇഫ് ഐ ഡോണ്ട് ഹാവ് ഫിഷ് ഐ വിൽ നോട്ട് ഈറ്റ്. വോണ്ട് യു സേ ലൈക്ക് ദാറ്റ് വേ? വോണ്ട് യു സേ ലൈക്ക് ദാറ്റ് വേ? ഇല്ലേ, നല്ല പിള്ളേരാണ് നിങ്ങളൊക്കെ. എന്താ കറി കിട്ടിയാലും ഭക്ഷണം കഴിച്ചോളൂ. ഞാനൊന്ന് വിളിക്കുന്നുണ്ട് എല്ലാവരുടെയും മമ്മിമാരെ, ഇതൊന്ന് കൺഫേം ചെയ്യണല്ലോ, എല്ലാരും ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഞാൻ ഒന്ന് കൺഫേം ചെയ്യട്ടെ. ഓക്കെ, നമ്മളാ മക്കളുടെ ഒക്കെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ഒരു ഫുഡും വേസ്റ്റ് ചെയ്യാതെ കിട്ടുന്നത് എന്താണ് കഴിച്ചിട്ട് എണീറ്റ് പോകും മക്കളെ. അതുപോലെയുള്ള ഒരുപാട് മക്കൾ, നിങ്ങളുടെ ഒന്നും പ്രായം പോലും ഇല്ലാത്ത കുഞ്ഞു മക്കൾ, ദർ ആർ ലോട്ട് ഓഫ് ചിൽഡ്രൻ. ഓക്കെ, deficiency of different vitamins and minerals may also result in certain disease or disorders. Some of these are mentioned in table 2.3. all deficiency disease can be prevented by taking a balanced diet. So all deficiency disease can be maintained or can be removed if we take proper balanced diet. എന്ന് പറഞ്ഞാൽ, what is balanced diet?
diet which has nutrients in the correct amount is known as balanced diet. അതായത് നമ്മുടെ ഫുഡിൽ എല്ലാ ന്യൂട്രിയൻസും കറക്റ്റ് എമൗണ്ടിലുള്ള ഫുഡാണ് നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബാലൻസ്ഡ് ഡയറ്റിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡെഫിഷ്യൻസി ഓഫ് ഡിസീസസും വരത്തില്ല, പോഷകാഹാരക്കുറവ് മൂലമുള്ള അസുഖങ്ങളൊന്നും നമുക്ക് വരത്തില്ല. ഇൻ ദിസ് ചാപ്റ്റർ വി ആസ്ക്ഡ് അവർസെൽവ്സ് ദ റീസൺ വൈ വൈഡ്ലി വേരിങ് ഫുഡ് ഫ്രം ഡിഫറെന്റ് റീജിയൻസ് ആൻഡ് ഹാഡ് എ കോമൺ distribution. This distribution we find ensured that our meals have a balance of the different nutrients needed by the body. അപ്പൊ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള, അതായത് നമ്മൾ പഠിച്ചു, ഇൻ ദിസ് ലെസൺ വി സ്റ്റഡീഡ് ദാറ്റ് ഡിഫറെന്റ് പാർട്സ് ഓഫ് ദ വേൾഡ് പീപ്പിൾ ആർ ഈറ്റിംഗ് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഫുഡ്. വാട്ട് ഇസ് ദ റീസൺ ഫോർ ദാറ്റ്? ബിക്കോസ് അക്കോർഡിംഗ് ടു ദ ക്ലൈമറ്റ്, അക്കോർഡിംഗ് ടു ദ ജോബ് ആൻഡ് അക്കോർഡിംഗ് ടു ദ ബോഡി സ്ട്രക്ചർ ഓഫ് ബോഡി സ്ട്രക്ചർ മീൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മള് ചൈനയിലൊക്കെ പോയിരുന്ന ചൈനയിലെ ആൾക്കാർ നമ്മളെപ്പോലെയാണോ ചൈനക്കാരുടെ ബോഡിയുടെ ഇത്? അവരുടെ മൂക്കൊക്കെ പതിഞ്ഞ് നെറ്റിയൊക്കെ നമ്മളെപ്പോലെ കാണുമ്പോഴേ പറയും ചൈനക്കാരെന്ന് പറയും, അല്ലെ? നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. അപ്പൊ ക്ലൈമറ്റിന്റെയും അവർ ചെയ്യുന്ന ജോലിയുടെയും പിന്നെ ആ റീജിയനിൽ കിട്ടുന്ന ഫുഡ് ഐറ്റത്തിന്റെയും ആ ഒരു ഏരിയയിൽ കിട്ടുന്ന ഫുഡ് ഐറ്റത്തിന്റെയും അനുസരിച്ചുള്ള ഫുഡാണ് അവിടെയുള്ള ആൾക്കാർ കഴിക്കുന്നത്. റുബൈസ് എന്താ അവിടെ ഒരു ടോർച്ചൊക്കെ വെച്ചോണ്ട് കളിക്കുന്ന റുബൈസേ? ആ അവനോട് ഞാൻ പറഞ്ഞേരം, ഞാൻ ക്ലാസ്സിൽ നിന്ന് പൊക്കൂന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞു റിഹാൻ കുട്ടൻ, വാട്ട് ആർ യു ഡൂയിങ് മൈ ഡിയർ? ഗോ ആൻഡ് കീപ് ദാറ്റ്, കൊണ്ടു വെക്കും കേട്ടോ. ചേട്ടായുടെ ക്ലാസ്സിൽ കയറാൻ പാടില്ല. ഓക്കെ, ഹിയർ ടേബിൾ 2.3, സം ഡിസീസ് മീൻസ് സം ഡെഫിഷ്യൻസി ഡിസീസ് ഓർ ഡിസോർഡേഴ്സ് കോസ്ഡ് ബൈ ഡെഫിഷ്യൻസി ഓഫ് vitamins and minerals. This I think we have read once again. Can you read? Sai Krishna, hello Sai, can you read the first one? Vitamin A, if we do not have properly vitamin A in our food, what will happen? Sai, please unmute. Okay, Sai is facing net issue. മുഹമ്മദ് കെ, ഹലോ മൈ ഡിയർ, ഹലോ. ഇപ്പോഴാണ് എണീറ്റാൻ തോന്നുന്നു ആശാന്. മുഹമ്മദ് കെ, പ്ലീസ് അൺമ്യൂട്ട്. ഡ്യൂ ടു വിറ്റമിൻ എ ലോസ്, ലോസ് ഓഫ് വിഷൻ മീൻസ് കണ്ണിന്റെ കാഴ്ച ശക്തി കുറയുന്നു വിറ്റമിൻ എ ഇല്ലെങ്കിൽ. ഓക്കെ, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സിംപ്റ്റംസ്? Poor vision, loss of vision in darkness night, sometimes complete loss of vision. ഇരുട്ടത്ത് കാണാതെ വരിക, അതായത് കുറച്ച് ഇരുട്ടാൻ പിന്നെ ഒന്നും കാണാതെ വരിക, ചിലപ്പോൾ കംപ്ലീറ്റ് ലോസ് ഓഫ് വിഷൻ, കാഴ്ച മൊത്തമായിട്ട് നഷ്ടപ്പെടും. അതുകൊണ്ട് വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ഫുഡ് നന്നായിട്ട് കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇറ്റ് വിൽ ബി ഇഫക്ട് അവർ ഐസൈറ്റ്. ഓക്കെ, നെക്സ്റ്റ് വിറ്റമിൻ ബി, വെരി സർവൈസ്, പ്ലീസ് റീഡ് വിറ്റമിൻ ബി വൺ. Please read, unmute and read. Revise. Revise boya. Okay. Grace, please read. Vitamin B1, beriberi, weak muscles and very little energy to work. Weak muscles and very little energy to work. One second. This is beriberi. Beriberi vannu kazhiyumbol inganeyanu kanda, weak muscles. അവർക്ക് മസിൽസ് വീക്ക് ആയിട്ട് ഇതാ എണീറ്റ് നടക്കാനൊന്നും പറ്റാണ്ട് വരും, വടിയെ കുത്തിപ്പിടിച്ച് നടക്കേണ്ടി വരും, കണ്ടോ. ബെറിബെറി. ഓക്കെ, നെക്സ്റ്റ് വൺ പ്ലീസ് റീഡ്. നെക്സ്റ്റ് വൺ ഹന്ന റോസ്, പ്ലീസ് റീഡ് വിറ്റമിൻ സി.
വിറ്റമിൻ സി, കർവി, ബ്ലീഡിംഗ് ഗംസ്, ബൗൺസ് ടേക്ക് ലോങ്ങർ ടൈം ടു ഹീൽ. ബ്ലീഡിംഗ് ഗംസ്, ഗംസ് മീൻസ് അവരുടെ നമ്മുടെ മോണയില്ലേ, മോണയ്ക്ക് ബ്ലീഡിംഗ് ആകുന്നത്. വോണ്ട്സ് ടേക്ക് ലോങ്ങർ ടൈം ടു ഹീൽ. പിന്നെ നമ്മുടെ മുറിവുകൾ, കൈയാലും കാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അത് കരിഞ്ഞു ഉണങ്ങാൻ ഒത്തിരി സമയം എടുക്കുന്നു. ദിസ് ഈസ് കർവി, കർവിന്റെ മോണയെല്ലാം മുറിഞ്ഞ് ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നത്. See this. This is curvy. That is because of due to the lack of vitamin C. Next, vitamin D. Who else is left there? Any other one? Adul KV, please read. Vitamin D rickets bones because. Na mai jo. So. And bend. Next, vitamin D, rickets. Rickets എന്ന് പറഞ്ഞാൽ അസുഖം എന്താണെന്ന് വെച്ചാൽ ബോൺസ് ബിക്കം സോഫ്റ്റ് ആൻഡ് ബെൻഡ്. നമ്മുടെ കാലിന്റെ കൈയുടെ ഒക്കെ എല്ലുകൾ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വളഞ്ഞു പോകും, ബലമില്ലാണ്ടാകും. സീ ദിസ്, കാലിന്റെ ഒക്കെ എല്ലിങ്ങനെ വളഞ്ഞു കഴിയുമ്പോൾ നടക്കുന്ന എങ്ങനെയാ? സീ ദിസ്, ഈ ബേബി നോക്കിയേ, ഹൗ ദിസ് ചൈൽഡ് വിൽ വാക്ക്. നിന്റെ കാലിങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകും, കണ്ടോ? ആക്ച്വലി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കേണ്ടതാണ്, പക്ഷെ ഇങ്ങനെ കാല് വളഞ്ഞു പോകുന്ന അവസ്ഥ, അതുണ്ടോ? സോ ദിസ് ഈസ് എ റിക്കറ്റ്. ഓക്കെ, നെക്സ്റ്റ് ദേവപ്രിയ, സോറി ലക്ഷ്മി പ്രിയ. കാൽസ്യം, കാൽസ്യം ബോൺ ആൻഡ് ടൂത്ത് ഡെക്കേ, വീക്ക് ബോൺസ് ടൂത്ത് ഡെക്കേ. കാൽസ്യം, ഇഫ് യു ഡോണ്ട് ഹാവ് കാൽസ്യം, ബോൺ ആൻഡ് ടൂത്ത് ഡെക്കേ. One second. Can you see me? എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ ഓക്കെ, എന്താ ചെറിയൊരു വിഷയം ഉണ്ട് ലാപ്പിന്. ഓക്കെ, ഇഫ് യു ഡോണ്ട് ഹാവ് പ്രോപ്പർലി കാൽസ്യം, അവർ ബോൺ ആൻഡ് ടൂത്ത്, കാലുകളുടെയും കൈയുടെയും ഒക്കെ നമ്മുടെ ബോഡിയിലെ ബോൺസ് and plus our teeth, pallu, pallugal tooth ellam weak aagum. Weak bones tooth decay. Pallugal okka kaanicha ningala pallinokke jeevan undo? Pushpal ella mari nalla pallu enna undara vayasa? Show me your teeth. Illa, show kaanichada pallu kaanattada ninde pallu nu glamour undo nokkatte. Okay okay okay. Shisa, show me teeth. Shisa, can you hear? Shisa kalkunnada? Ah, then show me your teeth. Pallanu kaaniche. Okay. Weak bones both tooth decay. And next, Shisa, please read the next one. Iodine. Iodine goiter. Goiter means this one. നമ്മുടെ ഈ തൊണ്ടയിലൊക്കെ ഇങ്ങനെ മുഴിയാവുന്നത് കണ്ടോ? See this one. Iodine കുറവ് കൊണ്ട് നമുക്ക് iodine ഇല്ലാത്തത് കൊണ്ട് നമുക്ക് See this and all. This is goiter. Glands in the neck appear swollen. Mental disability in children. കുട്ടികളിൽ mental disability ഉണ്ടാകും. പിന്നെ ഈ goiter എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ, നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടാകും, goiter, thyroid ഒക്കെ വന്നിട്ട് ഇങ്ങനെ തൊണ്ടയിൽ ഇങ്ങനെ വീർത്തിരിക്കുന്നത് അല്ലേ. ഓക്കെ, നെക്സ്റ്റ് വൺ അനീമിയ. അനീമിയ, പ്ലീസ് റീഡ് ജോസി. Iron anemia, weakness. Weakness. അതായത് ക്ഷീണം വരുന്നത്. അതായത് അതുകൊണ്ടോ? നമുക്ക് ക്ഷീണം വരുന്നു, അത് വിളർച്ച എന്ന് പറയും. ശരിയായ ഭക്ഷണം ഒന്നും കഴിക്കാതെ നല്ല പോഷകാംശങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ വിളർച്ചയാകുന്നത്.
Okay, yes. So these are some of the deficiency diseases. Ruvais, to whom are you talking? എന്തോ വീഡിയോ ഒന്ന് ഓഫ് ആക്കുവാ, നെറ്റ് പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് ഇൻ ദിസ് ലെസൺ, പ്ലീസ് ക്യാൻ യു ആസ്ക് മീ. If you have any doubts, please ask me. No doubts? Arkan doubt onnu ille? ഇല്ല. ഓക്കെ, ദെൻ ഷാൽ വി ഗോ ടു ദ നെക്സ്റ്റ് ലെസൺ. ഐ വിൽ ഗിവ് ദ ആൻസേഴ്സ് ഇൻ ദി ഈവനിംഗ്. ഞാൻ വൈകുന്നേരം ആൻസർ അയച്ചു തരാം കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ കഴിഞ്ഞ ലാസ്റ്റ് ലെസണില് കുറച്ച് വൺ വേർഡ് ആൻസറും കൂടെ ഞാൻ ആക്കി തരാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ലെസൺ ഈസ് ഫൈബർ ടു ഫാബ്രിക്. വി ഓൾ യൂസ് ക്ലോത്ത്സ് ഇസ്ന്റ് ഇറ്റ്. ഹാവ് യു എവർ തിങ്ക് അബൌട്ട് അവർ ക്ലോത്ത്? എപ്പോഴെങ്കിലും നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇത് എവിടുന്നുണ്ടാവുന്നു, എങ്ങനെ ഉണ്ടാവുന്നു, വാട്ട് ആർ ദ പ്രൊസീജിയേഴ്സ് ഫോർ ദിസ്? ഹാവ് യു എവർ തോട്ട് അബൌട്ട് ദാറ്റ്? നോ. സെൻഡിറ്റ് നമ്മൾ കടയിൽ പോകുന്നു, നല്ല കളർഫുൾ ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള മോഡലുള്ള ഡ്രസ്സുകൾ വാങ്ങിക്കുന്നു, ധരിക്കുന്നു. എന്നിട്ട് വേറെ ആരെങ്കിലും ഇട്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവളുടെ ഉടുപ്പ് എന്ത് രസമാ, അവന്റെ ഷർട്ട് എന്ത് രസമാ എന്ന് നമ്മൾ കമന്റും പറയുന്നു. അതല്ലാതെ നമ്മൾ ഇത് എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല അല്ലേ. Then Paheli and Bujio won the first prize in the science quiz competition held at their school. They were very excited and decided to use the prize money to buy clothes for their parents. See here two children's name. Nalla peru onnulla, nammale kondu parayan pattuvonnulla. Paheli and Bujio, nalla peru. Idilokke nalla peru nammude Adul, Lakshmi, Grace, Shahana, Ruvais, Josie, Shissa, Muhammad, ഹന്ന, ആവണി, ഏഞ്ചൽ, എഡ്വിൻ, ഇങ്ങനെയുള്ള പേരല്ലേ നല്ല പേര് നമുക്ക്. പഹേലി രസമുണ്ടോ? ആ അതിലും നല്ല പേര്. ബൂജോ, പഹേലി പിന്നെ കുഴപ്പമില്ല, പോട്ടെ ബൂജോ. അപ്പൊ എന്തേലും ആട്ടെ, ടു ചിൽഡ്രൻ, അവരെ നമുക്ക് അങ്ങനെ പേര്, എ ആൻഡ് ബി. ഓക്കെ, ദീസ് ടു ചിൽഡ്രൻ, ദേ വർ വെരി ഹാപ്പി ബിക്കോസ് ദേ ഗോട്ട് സം മണി ഫ്രം ദ സ്കൂൾ ആസ് എ ഗിഫ്റ്റ് since they have participated and won the quiz competition in the school. ningalku angane ok competition la pangedukumbo endengil penno pencil ok kittarundalle le. If you have won like this way, these children also got some money and they decide to buy clothes for their parents as a gift. When they saw a large variety of cloth material, they got confused. The shopkeeper explained that some clothes or fabrics were cotton and some were synthetic. He also had woolen mufflers and shawls. There were many silk sarees as well. Paheli and Bujo felt very excited. They touched and felt these different fabrics. Finally, they bought a woolen muffler and a cotton saree. These children, when they got the money, they went to shop to buy clothes for mummy and papa. And when they reached the textile, the textile shopkeeper, means the shopkeeper, showed them different kinds of cloths there. Some were cotton cloths, some were silk cloths, some were woolen cloths. Like that were different kinds of cloths they showed. And these children were not knowing all this type of materials and all. They know cloth, but they do not know there are different kinds of cloths. ഈ കുട്ടികൾ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഷോപ്പ് കീപ്പർ ഇവരെ അവർ പറഞ്ഞു പപ്പയ്ക്ക് ഡ്രസ്സ് വേണം അല്ലെ മമ്മിക്ക് ഡ്രസ്സ് വേണം എന്ന്.
ഞാൻ കടുമേനിക്ക് പറഞ്ഞോ എന്തോ, വാട്ട് ഇസ് ഗോയിങ് ഓൺ ദേർ? Don't behave like LKG children. Sit quietly in the class, okay? എന്താ ടീച്ചറെ, ചേട്ടന്റെ അനിയനെ ഞാൻ പായിക്കും, ഞാൻ അങ്ങ് വരും കടുമേനിക്ക് കേട്ടോ. റിഹാൻകുട്ടൻ ഓടിക്കുക ഇവിടുന്ന്, എൽ കെ ജിയുടെ ക്ലാസ്സിൽ കയറിയാൽ മതി. റിഹാൻകുട്ടൻ സിസ്റ്ററിന്റെ ക്ലാസ്സിൽ കയറല്ലേ, നിന്നെക്കാളും കഷ്ടമാ നിന്റെ ചേട്ടായി. എന്തേലും ആരെങ്കിലും ഒന്ന് കാണാൻ നോക്കിയിരുന്നാ മതി, പിന്നെ അവൻ അങ്ങോട്ട് നോക്കിയിരിക്കും കേട്ടാ. ആ ഓടിക്കോ ഓടിക്കോ. ഓക്കെ ഡിയേഴ്സ്, so when these children went to the shop, the shopkeeper showed them different kinds of clothes. Actually this our children were not knowing there were different kinds of clothes. അവർക്ക് ഡ്രസ്സ് എന്റെ കാര്യം അറിയാൻ ഡ്രസ് വാങ്ങണം, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ പല മോഡലുള്ള തുണികൾ ഉണ്ട്, കോട്ടൺ ഉണ്ട്, വൂളൻ ഉണ്ട്, സിൽക്ക് ഉണ്ട്, ഇങ്ങനെ പല മോഡൽ ഫാബ്രിക് ഉണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും ഈ മക്കൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ കുട്ടികൾക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു. ആൻഡ് ഫൈനലി ദ ബോട്ട് എ വൂളൻ മഫ്ലർ and a cotton saree for their parents. So after their visit to the cloth shop, Paheli and Bujo began to notice various fabrics in their surroundings. They found that bed sheets, blankets, curtains, tablecloths, towels and dusters were made from different kinds of fabrics. appo ivarku actually ingane pala tarathilulla tunigal undennonu arithillayirunnu, ellam oru pole ennu vicharicha kunju makkal irundhu. pakshe shopil chennu ivar sondamayittu tuni vaangan chennappalana shop keeper choichu, കോട്ടന്റെ ഡ്രസ് വേണോ, അതേ വുളന്റെ വേണോ, അതേ ഇനി സിൽക്ക് വേണോ, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോഴാണ് മക്കൾ ഇതിനെ കുറിച്ച് അറിയുന്നത്. ദെൻ ആഫ്റ്റർ കമ്മിങ് ഔട്ട് ഫ്രം ദ ഷോപ്പ്, ദ സ്റ്റാർട്ടഡ് ടു നോട്ടീസ് നോട്ടീസ് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഡ്രസ്സസ് അറൗണ്ട് അസ്. അതായത് അവരുടെ ചുറ്റും ഉള്ള ആൾക്കാരൊക്കെ ധരിക്കുന്ന പല പല തരത്തിലുള്ള ഡ്രസ്സുകളെ കുറിച്ച് അല്ലെങ്കിൽ മെറ്റീരിയൽസിനെ കുറിച്ച്. ഡ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാരി, ലുങ്കി അല്ലെങ്കിൽ പാൻറ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതിന്റെ മെറ്റീരിയൽ കോട്ടൺ ആണോ, സിൽക്ക് ആണോ, വൂളൻ ആണോ, അതുപോലെ പോളിസ്റ്റർ ആണോ, ആ രീതിയിലുള്ള നൈലോൺ ക്ലോത്ത് ആണോ, ഈ രീതിയിലുള്ള ഇത് അവർ ശ്രദ്ധിക്കാൻ തുടങ്ങി. സി ഇഫ് യു ആർ ബെഡ്ഷീറ്റ്സ് അറ്റ് ടു ഹോം, ആഫ്റ്റർ ദിസ് ക്ലാസ് യു ജസ്റ്റ് നോട്ടീസ് ദ ബെഡ്ഷീറ്റ് അറ്റ് ഹോം. ആ ബെഡ്ഷീറ്റ് എങ്ങനെ ഇരിക്കും, അത് കോട്ടൺ ആണ് അല്ലേ, മോസ്റ്റ് ഓഫ് ദ ബെഡ്ഷീറ്റ്സ് ആർ കോട്ടൺ. ഇനി നമ്മളുടെ വേറൊരു ടൈപ്പ് ഉണ്ട്, ഇപ്പൊ ഈ പറയുന്ന എന്താന്ന്, ഇവര് ബംഗാളികളൊക്കെ കൊണ്ടുവരുന്ന തരം, ഇപ്പം കൊറോണയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയില്ല, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും കേൾക്കണം പതപ്പേ കമ്പ്ലിയേ എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞോണ്ട് വരുന്ന കേൾക്കത്തില്ലായിരുന്നോ. അവർ കൊണ്ടുവരുന്നത് വേറൊരു മെറ്റീരിയലാണ് അല്ലേ, അത് പെട്ടെന്ന് അതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല, അലക്കി കഴിഞ്ഞാൽ വേഗം ഉണങ്ങും. പിന്നെ അതിൽ തന്നെ രണ്ടു മൂന്ന് തരം ഉണ്ട്, ചിലതൊക്കെയാണ് ഒന്ന് അലക്കി കഴിയുമ്പത്തേനും ഒരു റൂം ഫുള്ളാകും നീളം വെച്ചിട്ട്. അതായത് നമ്മൾ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ അഴയിലിട്ട് കഴിയുമ്പോൾ വെള്ളത്തിന്റെ വെയിറ്റ് കാരണം പിന്നെ അതങ്ങ് നീളം വെക്കും, വീതി കുറഞ്ഞിട്ട് നീളം വെക്കും. അങ്ങനത്തെ കണ്ടിട്ടില്ലേ നിങ്ങൾ, ഉണ്ടോ? ഐ റിമെമ്പർ എന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേടിച്ചപ്പോ ഓക്കെ ആയിരുന്നു, ഒരു തവണ രണ്ടു തവണ അലക്കി കഴിഞ്ഞപ്പോൾ നീളം വെച്ച്, അവസാനം ഞാൻ അത് കട്ട് ചെയ്ത് രണ്ടെണ്ണാക്കി, അത്രയും നീളം വെച്ചു, വലുതായി. അങ്ങനത്തെ തരം മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട് അല്ലേ, നമ്മളിങ്ങനെ പിഴിഞ്ഞിട്ടൊക്കെ അഴയിലൊക്കെ ഇടുമ്പോഴത്തേനും അതിങ്ങനെ, അങ്ങനെ തരം പലതരത്തിലുള്ള കമ്പിളി എന്നൊക്കെ പറയല്ലേ, അങ്ങനെ പലതരത്തിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. സോ ടേബിൾ ക്ലോത്ത്, കർട്ടൻസ്, കർട്ടന്റെ തുണിയും വേറെ മെറ്റീരിയൽ ആണ്. ഈവൻ ദ സ്കൂൾ ബാഗ്സ് ആൻഡ് ഗണ്ണി ബാഗ്സ് വെർ മെയ്ഡ് ഫ്രം സം കൈൻഡ്സ് ഓഫ് ഫാബ്രിക്. ദ ട്രൈ ടു ഐഡന്റിഫൈ ദിസ് ഫാബ്രിക്സ് ആസ് കോട്ടൺ, വൂൾ, സിൽക്ക് ഓർ സിന്തറ്റിക്. ക്യാൻ യു ഓൾസോ ഐഡന്റിഫൈ സം ഫാബ്രിക്സ്? നിങ്ങൾക്ക് അങ്ങനത്തെ നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ഇവിടെ എനിക്ക് തോന്നുന്നു റുവൈസ്, റുവൈസ് ആസ് എ വേൺ ബനിയൻ ക്ലോത്ത് ആൻഡ് അതുൽ ഓൾസോ ബട്ട് ദിസ് വൺ, ഇവള് നമ്മുടെ ഏഞ്ചൽ ഇട്ടിരിക്കുന്ന വേറൊരു ടൈപ്പാണ്, സിൽക്കിന്റെ മാതിരി ഉള്ളതാണ് അല്ലേ. ജോസിയുടെ ഒരു ബനിയൻ ടൈപ്പാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാ കൂടുതലും ബനിയൻ ടൈപ്പൊക്കെയാണ്. ഇപ്പം ചിലരുടെ പല കോട്ടൺ ഉണ്ടായിരിക്കും, പലരും ധരിച്ചിട്ടുണ്ടാവും. മുഹമ്മദ് ഒക്കെ കോട്ടൺ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കോട്ടൺ ക്ലോത്ത് ആണോ അവിടെ ധരിച്ചിരിക്കുന്നത്? പിന്നെന്തോന്നാ, ആ ഓക്കെ ലീവ് ഇറ്റ്, നമുക്ക് ഇനി 1 മിനിറ്റ് ഉള്ളു, നീ അന്വേഷിച്ചു പോണ്ട മോനെ, അതിന്റെ പുറകെ പോണ്ട. ഓക്കെ, ഹിയർ വെറൈറ്റി ഇൻ ഫാബ്രിക്സ്. ആക്ടിവിറ്റി 1, വിസിറ്റ് എ നിയർ ബൈ ടൈലറിംഗ് ഷോപ്പ്, കളക്ട് കട്ടിംഗ്സ് ഓഫ് ഫാബ്രിക്സ് ലെഫ്റ്റ് ഓവർ ആഫ്റ്റർ സ്റ്റിച്ചിങ്. ഫീൽ ആൻഡ് ടച്ച് ഈച്ച് പീസ് ഓഫ് ഫാബ്രിക്. നൗ ട്രൈ ടു ലേബൽ സം ഓഫ് ദ ഫാബ്രിക്സ് ആസ് കോട്ടൺ, സിൽക്ക്, വൂൾ ഓർ സിന്തറ്റിക് ആഫ്റ്റർ ആസ്കിംഗ് ദ ഹെൽപ്പ് ഓഫ് ദ ടൈലർ. So here they asked us to go to a tailoring shop. You can see that there will be many, many, many cut pieces will be there. Tailors will cut the clothes and there will be many small, small pieces as waste.
നിങ്ങൾ ടൈലറിന്റെ ഷോപ്പിൽ പോയിട്ട് കണ്ടിട്ടുണ്ടാകും, ടൈലർമാരെ നമ്മുടെ ഡ്രസ്സിന്റെ അളവിനെ കട്ട് ചെയ്തിട്ട് കുറെ കട്ട് പീസ് കുഞ്ഞു ചെറിയ ചെറിയ വേസ്റ്റ് പീസുകൾ കാണും. അപ്പൊ നിങ്ങൾ ഒരു ടൈലറിന്റെ അടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കുറച്ച് കളക്ട് സം പീസ് ഓഫ് കട്ട് പീസസ് ആൻഡ് ചെക്ക് ആൻഡ് യു ഹാവ് ടു സോർട്ട് ഇറ്റ് ആസ് കോട്ടൺ വൂളൻ ദെൻ ഫൈബർ ടൈപ്സ് ആ തരത്തിൽ അങ്ങനെ എല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ തരംതിരിക്കണം. എല്ലാ തുണിയും ഒരുപോലെയല്ലോ. അപ്പൊ ടൈലറിനോട് ചോദിച്ചാൽ മതി ഇത് എന്ത് തുണിയാണ്, അതിപ്പോ അവരെ പറയും ഇത് കോട്ടൺ, ഇത് സിൽക്കാണ്, ഇത് വൂളനാണ്, ഇത് പോളിസ്റ്റർ ആണ്, ഇത് നൈലോൺ ആണ്, അങ്ങനെ അവർ പറഞ്ഞു തരും. സോ യു ക്യാൻ ഐഡന്റിഫൈ. പക്ഷെ നമുക്ക് എന്താ പറയണ്ടത്, സ്കൂളിൽ വരുന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ച് കട്ട് പീസൊക്കെ നമുക്ക് വീടുകളിൽ നിർത്തിട്ട് വന്നിട്ട് നമ്മൾ ക്ലാസ്സിൽ തന്നെ എല്ലാവരുടെയും ഒന്നിച്ചു വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാമായിരുന്നു. If you have clothes at home, you can take from home itself. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റും. ഓക്കെ, ഐ തിങ്ക് അവർ ടൈം ഇസ് അപ്പ്. വി വിൽ മീറ്റ് ഇൻ ദ ലാസ്റ്റ് ക്ലാസ്. വൺ മോർ ക്ലാസ് ഇസ് ദ റീസൺ ഇറ്റ്. ലാസ്റ്റ് മൺഡേ വി ലോസ്റ്റ് അവർ ക്ലാസ് ബിക്കോസ് ഇറ്റ് വാസ് ഓൺ ദാറ്റ് ഇലക്ഷൻ റിസൾട്ട് അനൗൺസിങ് ഡേ ആയിരുന്നു അല്ലേ നമുക്ക് ലാസ്റ്റ്. അതുകൊണ്ട് നമ്മുടെ ക്ലാസ് നഷ്ടപ്പെട്ടു. ആഫ്റ്റർനൂൺ വൺ മോർ പീരീഡ് ഇസ് ദർ, വി വിൽ സീ ദർ. ബൈ ബൈ, ടൈം ഇസ് അപ്പ്. ബൈ ബൈ.